ഹോംലി ടേസ്റ്റ് പെയിനിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബിരിയാണിയാണ്. അത് കുക്കറിലാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. കുക്കർ ബിരിയാണി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുക്കർ ചൂടായതിനു ശേഷം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് പൊടിക്കാത്ത ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ കുറച്ചൊന്ന് മൂപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 3 സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ ഈർപ്പം ഒന്ന് കുറഞ്ഞതിന് ശേഷം അതിലേക്ക് 4 പച്ചമുളക് കട്ട് ചെയ്തത്, 2 തക്കാളി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സ്പൂൺ ഗരം മസാല, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. 1.5 കിലോ ചിക്കനാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 3 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുക്കർ മൂടി വെച്ച് ഒരു 6 ഫിസിൽ കേൾക്കും വരെ വെയിറ്റ് ചെയ്യാം. 6 ഫിസിലായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്നു നോക്കാം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. ഇത് 1 കിലോ ബീനസ് അരിയാണ്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 3 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ 3 ഗ്ലാസ് വെള്ളം ചേർത്തു. ഇപ്പോൾ 3 ഗ്ലാസ് വെള്ളം ചേർക്കുന്നു. ടോട്ടൽ 6 ഗ്ലാസ് വെള്ളം ചേർക്കണം. ഇനി ഇതിലേക്ക് 100 ml നെയ്യ് ചേർത്ത് കൊടുക്കാം. പൊടിക്കാത്ത ഗരം മസാല കുറച്ച് ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ ഈസ്റ്റേണിന്റെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
വെച്ച് 15 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇത് എടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. അരി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് വെള്ളം ചേർത്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ കിട്ടത്തുള്ളൂ. ഇതിലിപ്പോ 6 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. അളവ് കറക്റ്റ് ആയിരിക്കണം. കുക്കർ ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. കുക്കറിൽ ബിരിയാണി തയ്യാറാക്കിയത് വളരെ എളുപ്പമല്ലേ? നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് മിസ്സാവാതിരിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഷോർട്ട് ബ്രേക്ക്.